ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് റിയൽമി പുറത്തിറക്കിയ റിയൽമി Q2 ആണ്. അപ്പോൾ ഇത് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഇതൊരു 5G സ്മാർട്ട് ഫോൺ ആണ്. അപ്പോൾ ഗ്ലോബൽ വേരിയൻറ്റ് എനിക്ക് നേരത്തെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഗീവിയിൽ കുറേ പേര് പറയുന്നുണ്ട് അവർക്ക് ഫോൺ കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ റൂൾസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് വായിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഗീവിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. അതോടൊപ്പം ടെലിഗ്രാം ചാനലിലാണ് ഗീവയുടെ ലിങ്ക് നമ്മൾ തന്നിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ മൊബൈൽ ഫോൺ. നമുക്ക് മൊബൈൽ ഫോൺ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. മൊബൈൽ ഫോണിൻ്റെ ചാർജർ തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജർ, നമ്മുടെ ഡയറക്റ്റ് ചാർജിങ്. പിന്നെ നമ്മുടെ ടൈപ്പ് സി കേബിളും തന്നിട്ടുണ്ട്. അതൊന്നും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ റിയൽമിയുടെ തന്നെ പഴയ ഒരു മോഡൽ ചാർജറാണ്. പിന്നെ ഡാർക്ക് സിലിക്കൺ കേസ്, പിന്നെ കുറച്ച് പേപ്പർ വർക്ക്സ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. ഫോണിൻ്റെ അകത്ത് നമുക്ക് എന്താ പറയുക, ഫോണിൻ്റെ ഒരു ബാക്ക് കവർ ലുക്ക്, ആ ഒരു ലുക്ക് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ കാണാനായിട്ട് നമ്മുടെ റിയൽമി X7 അതേ ഒരു ലുക്കാണ് തന്നിരിക്കുന്നത്. റിയൽമിന്ന് വലിയ രീതിയിൽ ഒരു ബ്രാൻഡിങ്ങും കൂടെ തന്നിട്ടുണ്ട്. അതെനിക്ക് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടു. എനിക്ക് പ്രത്യേകിച്ച് ആ റിയൽമിയുടെ 6 എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു വേർഡ് എനിക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഫോൺ എനിക്ക് വളരെ ഇഷ്ടമാണ്. നല്ല രസത്തിലാണ് റിയൽമി ഈ ഒരു ഫോൺ ചെയ്തിട്ടുള്ളത്. റിയൽമി എന്ന് എഴുതി കാണിക്കുന്നുണ്ട്, പവർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും നമുക്ക് എഴുതി കാണിക്കുന്നുണ്ട്. സോ ഫോണിന്ന് ബൂട്ടപ്പായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. സോ ബാക്കിലായിട്ട് നമുക്കൊരു ഫ്ലാഷ് ലൈറ്റ് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ 3 ക്യാമറ സെറ്റപ്പ് കാണാൻ സാധിക്കും. റിയൽമി ഇതാ ബൂട്ടായി വരുന്നുണ്ട്. റിയൽമിയുടെ ലോഗോ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ബൂട്ടപ്പായി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുടയ്ക്കാം. എൻ്റെ കയ്യിൽ വിയർപ്പൊക്കെ ഒന്ന് ആയിപ്പോയി, അതുകൊണ്ടാണ്. ഇനി നമ്മുടെ സ്ക്രീൻ ഗാർഡും കൂടെ ഒന്ന് നമുക്ക് ഒട്ടിക്കാം. ഓക്കെ, പതുക്കെ ഒട്ടിക്കണം. ഓക്കെ സ്ക്രീൻ ഗാർഡ് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ഫോൺ എൻ്റെ കൂട്ടുകാരന് യൂസ് ചെയ്യാനുള്ളതാണ്. അവൻ മേടിച്ചതാണ് ഈ ഒരു ഫോണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സ്ക്രീൻ ഗാർഡ് നമ്മൾ ആദ്യമേ അങ്ങ് ഒട്ടിച്ചത്. എങ്കിൽ മാത്രമേ ശരിയാവത്തുള്ളൂ. കാരണം അഥവാ ഇനി കയ്യിൽ നിന്ന് വഴുതി പോവുകയാണെങ്കിലോ പറയാൻ സാധിക്കില്ലല്ലേ. അപ്പം നമുക്ക് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഇതിനകത്ത് കുറച്ച് എയർ ബബിൾസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് നമുക്ക് വിട്ടു കൊടുക്കാം. സോ ഫൈനലി നമ്മൾ സ്ക്രീൻ ഗാർഡും ഫോണിൻ്റെ അകത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ടൊരു പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് ഫോണിൻ്റെ അകത്ത് തന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ഫോൺ ഇപ്പം മൊത്തത്തിൽ ബൂട്ടപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തെടുക്കണം. അപ്പം റിയൽമി Q7 നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമൊന്നും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ടെലിഗ്രാമിലോ കോൺടാക്ട് ചെയ്യുക. വെറുതെ വന്ന് എനിക്ക് ഒരു ഗീവേയും കിട്ടിയില്ല, എനിക്ക് ഫോൺ കിട്ടിയില്ല, എങ്ങനെയൊന്നും കമൻറ്റ് ചെയ്യരുത്. അത് ചിലപ്പോൾ സ്പാം കമൻറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ റിമൂവ് ചെയ്യുന്നതല്ല, ചിലത് യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യും, അത്രമേ ഉള്ളൂ. സോ അണ്ടിൽ ദെൻ ദിസ് ഈസ് സൈനിങ് ഓഫ്. ബൈ. മറ്റുള്ള വീഡിയോ കാണാം. ടാറ്റാ.